പൊതുവെ നമ്മൾ മനുഷ്യന്മാർക്ക് ഒരു ധാരണ ഉണ്ട്, രാവിലെ വ്യായാമം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന്. എന്നാൽ ഈ ആഫ്റ്റർനൂൺ കഴിഞ്ഞ് വ്യായാമം ചെയ്യുന്നതിനും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. എന്തൊക്കെയാണെന്നറിയോ? ഒന്ന്, നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് അതിശക്തമായിട്ടുള്ളൊരു മസിലാണ്. ഈ മസിൽ ഉണ്ടാവാൻ ഏറ്റവും ഹെൽപ്ഫുൾ ആയത് നമ്മൾ ആഫ്റ്റർനൂൺ അല്ലെങ്കിൽ ഏർലി ഈവനിങ്ങിൽ വ്യായാമം ചെയ്തതാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റോസ്റ്ററോൾ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ആഫ്റ്റർനൂൺ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു മെച്ചം തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഒരുപാട് കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ആ ഒരു ബെനിഫിറ്റ് കൂടി ഈ ആഫ്റ്റർനൂൺ വർക്കൗട്ട് കൊണ്ട് കിട്ടും. പിന്നെ കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇഞ്ചുറീസ് ഒക്കെ കുടുങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ് ഈ ആഫ്റ്റർനൂൺ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ. കാരണം നമ്മുടെ ഓൾറെഡി അന്നത്തെ ഒരു ദിവസം നമ്മൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസിലൊക്കെ മുഴുകി വളരെ ആക്റ്റീവായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും നമ്മൾ ഈ വ്യായാമം ചെയ്തത്. മറ്റേതാകുമ്പോൾ നമ്മൾ പകല് രാവിലെ ഒരു സമയം ഇതിനായിട്ട് പ്രത്യേകം കണ്ടെത്തിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അത് കാരണം നമ്മളെ ജോയിൻസ് എല്ലാം അങ്ങോട്ട് ആക്റ്റീവ്ലി ഇൻവോൾവ്ഡ് ആയി നിൽക്കില്ല എന്നുള്ളതാണ് രാവിലത്തെ എക്സസൈസിൽ. പിന്നെ ഒരു ആഫ്റ്റർനൂൺ എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എനർജി ഉള്ള ഒരു സ്റ്റേറ്റിലായിരിക്കും. പ്രത്യേകിച്ച് സ്ട്രെങ്ത് ട്രെയിനിങ് മസിൽ ട്രെയിനിങ് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ കൂടുതൽ എനർജി നിങ്ങൾക്ക് ആവശ്യവും ആ ഒരു കൂടുതൽ എനർജൈസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും നമ്മൾ ആഫ്റ്റർനൂൺ വർക്കൗട്ട് ചെയ്യുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. കാരണം രാവിലത്തെ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ജിമ്മിലും ഒരുപാട് ആൾക്കാരൊക്കെ ഈ ഒരു വ്യായാമത്തിലൊക്കെ മുഴുകുന്ന ഒരു സമയമായിരിക്കും. പക്ഷേ ആഫ്റ്റർനൂണ് അല്ലെങ്കിൽ കുറച്ച് ലേറ്റ് കുറച്ച് ഈവനിങ്ങോട് അടുപ്പിച്ചൊരു സമയത്താകുമ്പോൾ അധികം ആൾക്കാരുണ്ടാവില്ല. നമുക്ക് കൂടുതൽ ഈ വ്യായാമത്തിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ വളരെ വൈകി അല്ലെങ്കിൽ കുറച്ച് നേരത്തെ ഈവനിങ്ങോട് അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ അന്ന് രാത്രി നല്ലൊരു ഉറക്കം കിട്ടാനും ഇത് നമ്മളെ സഹായിക്കും. പിന്നെ മിക്കവാറും ഒരു ഈവനിങ് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടി സ്ട്രെസ് ഫ്രീ ആയിട്ടായിരിക്കും വർക്കൗട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, ആ സമയത്ത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിറ്റേത്തെ ഒരു സുപ്രഭാതത്തിൽ വളരെ എനർജിസ്റ്റഡ് ആയിട്ട് ആക്റ്റീവ് ആയിട്ട് നമുക്ക് ഉണരാനുള്ള ഒരവസ്ഥ കൂടി ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുന്നു. മോർണിംഗ് എക്സസൈസ് ചെയ്യാതെ മോർണിംഗിനെ ചെയ്യുക. മോർണിംഗിന് അതിൻ്റെതായ ബെനിഫിറ്റ് ഉണ്ട്, ഈവനിങ്ങിന് അതിൻ്റെതായ ഒരു ബെനിഫിറ്റും ഉണ്ട്. ഓക്കെ, ബൈ.